നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷനൊക്കെ വാങ്ങുന്ന എല്ലാ ആളുകളും കൃത്യമായി കാലാകാലങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് അറിയിക്കുന്ന എല്ലാ രേഖകളും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പെൻഷൻ തുക അനുവദിച്ച് നൽകുകയുള്ളൂ. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ പെൻഷൻ മസ്റ്ററിംഗ് ആണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, 2023 ഓഗസ്റ്റ് മാസം 31 വരെയായിരുന്നു മസ്റ്ററിംഗ് ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ സമയം അനുവദിച്ച് നൽകിയിരുന്നത്. അപ്പോൾ 2024 പെൻഷൻ മസ്റ്ററിങ്ങും ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകളൊക്കെ ലഭിക്കുന്നത്. ഇത്തരത്തിൽ നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്കാണ് പോകേണ്ടത്. ആധാർ കാർഡോ പെൻഷൻ ഐഡിയോ ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 2023 പെൻഷൻ മസ്റ്ററിംഗ് ഏപ്രിൽ മാസത്തിലായിരുന്നു ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ 2024 ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇതിൻ്റെ കൃത്യമായ മസ്റ്ററിംഗ് തീയതി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് എല്ലാ മാസവും 20-ാം തീയതിക്കുള്ളിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ അവസരമുണ്ട്. അപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളൊക്കെ ഈ ഒരു തീയതിക്കുള്ളിൽ, അതായത് എല്ലാ മാസവും 20-ാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിംഗ് ചെയ്ത് നമ്മളുടെ പെൻഷൻ ഉറപ്പുവരുത്താവുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അറിയിപ്പുകൾക്കും വാർത്തകൾക്കും ഒക്കെയായി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. താങ്ക്